അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി നമ്മുടെ ഈ സെയിം സ്പോട്ടിൽ ചെറിയ മീനുകൾ അടിക്കുന്നുണ്ട്. എന്നാലും നല്ല മഴയായതുകൊണ്ട് കടലടിക്കാൻ സാധ്യതയുണ്ടോ ഒന്ന് ട്രൈ നോക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ട് തീറ്റ ഇട്ടേക്കാം. 2 പോപ്പപ്പാണ് ഇടുന്നത്. ഇതാണ് തീറ്റ. ഇത് ഏകദേശം നമ്മുടെ റിങ്ങിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പച്ച കളർ പോപ്പപ്പ്, ഒരു ചെറിയ ബ്രൗൺ കളർ പോപ്പപ്പ്. ഓക്കെ, കടലിലേക്ക് വേണ്ടിയിട്ട് എറിഞ്ഞിരിക്കുകയാണ്. സെയിം സ്പോട്ടിൽ തന്നെ ചാടിയിട്ടുണ്ട്. അതിൻ്റെ കിലുക്കി വെച്ചേരെ. നല്ല മഴയാണ്, എന്തായാലും അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നോക്കാം. ഓക്കെ, ഉറപ്പിച്ചോ. ഇച്ചിരി റീല് യൂസ് ചെയ്തോ. കിലുക്കി വെച്ചോ. എടുത്തോ പോ. പൊട്ടിച്ചോ. കുഴപ്പമില്ല, പയ്യെ പിടിച്ചാൽ മതി. ഒരു കൂട്ട് കിലുക്കി എടുക്ക്. എന്താ സിലോപ്പിയാണോ? ഉടക്കിയേക്കാണോ? പോവില്ല, നന്നായിട്ട് ഉടക്കിയിട്ടുണ്ട് മീൻ. എടുത്തോ പോ. കട്ട്ലയാണോ? കിലുക്കി എടുക്ക പയ്യെ. മൂവിയാണെങ്കിൽ കിലുക്കി ഒക്കെ എടുക്ക. റീൽ ഇച്ചിരി ലൂസിട്ട് കിലുക്കി അടിക്കും.
പൊക്കരുത്, വെള്ളത്തിൽ